ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പേഴ്സ് ട്രാക്കിലേക്ക് സ്വാഗതം. 2019 അഡ്മിഷൻ്റെ 6th സെമസ്റ്റർ ബി എ മലയാളം സിലബസ് 4 കോർ കോഴ്സുകളായിരുന്നു. നവസംസ്കാര പഠനങ്ങൾ, പൗരസ്ത്യ സിദ്ധാന്തങ്ങൾ, ഭാഷാശാസ്ത്രവും ഭാഷാചരിത്രവും ഗദ്യസാഹിത്യം എന്നീ 4 കോർ കോഴ്സുകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഇലക്റ്റീവ് കോഴ്സ് സൈബർ മലയാളം ഉണ്ട്. അന്ന് തിയറി പേപ്പറായിട്ട് ഉണ്ടായിരുന്നത് ഗവേഷണ രീതിശാസ്ത്രമാണ്. അത് പ്രൊജക്റ്റിന് പകരമായിട്ട് ആ ഒരു പേപ്പറാണ് എഴുതാനുണ്ടായിരുന്നത്. കൊറോണ കാലമായിരുന്നതിനാൽ 2019 അഡ്മിഷൻകാർക്ക് ഗവേഷണ രീതിശാസ്ത്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറാണ്, ഒരു തിയറി പേപ്പറാണ് ഉണ്ടായിരുന്നത്. അത് ഇത്തവണ 2023 അഡ്മിഷൻകാർക്ക് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. വെബ്സൈറ്റിലെ അപ്ഡേഷൻസ് ഒന്നും കാണുന്നില്ല. നമുക്ക് ഈ 4 കോർ കോഴ്സുകൾ പരിചയപ്പെടാം. ഗദ്യസാഹിത്യം എന്ന പേപ്പറിൽ നമുക്ക് 2 മോഡ്യൂൾസാണുള്ളത്. അതിലെ ശാസനകാലം, ശാസനങ്ങളുടെ സവിശേഷതകൾ, മണിപ്രവാളവും ഗദ്യസാഹിത്യവും, നമ്പ്യാൻ തമിഴ്, അതിലെ വിശദമായ പഠനത്തിന് വേണ്ടി വാഴപ്പിളി ശാസനം, ഭാഷാ കൗടലീയം, ശൂർപ്പണഖാംഗം, ഇതാണ് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ മോഡ്യൂളിലാണെങ്കിൽ വൈദേശിക സ്വാധീനം, മിഷണറിമാരുടെ ആഗമനം, അച്ചടി, സംക്ഷേപ വേദാർത്ഥം, പുല്ലേലി കുഞ്ചു, അറബി മലയാളം, അതിൻ്റെ വിശദ പഠനത്തിനായിട്ട് ഉദയം പേരൂർ സുനഹദോസിൻ്റെ കനോനകൾ, ഒന്നാം യോഗ വിചാരം, വർത്തമാന പുസ്തകം. മൂന്നാമത്തെ മോഡ്യൂളിൽ മലയാള ഗദ്യത്തിൻ്റെ ആധുനീകരണം, അച്ചടിയുടെ വ്യാപനം, പത്രങ്ങൾ, ആനുകാലികങ്ങൾ, വിവർത്തനങ്ങൾ, പാഠപുസ്തക നിർമ്മിതി, സാഹിത്യ നിരൂപണത്തിൻ്റെ ആദ്യഘട്ടം തുടങ്ങിയവയെല്ലാം ചർച്ച ചെയ്യുന്നു. നാലാമത്തെ മോഡ്യൂളിൽ ഗദ്യരചനയിലെ പുതിയ സമീപനങ്ങൾ, ഭാഷാ ഗദ്യത്തിൻ്റെ വൈവിധ്യം, ജീവചരിത്രം, ആത്മകഥാസ്മരണകൾ, യാത്രാവിവരണങ്ങൾ, വൈജ്ഞാനിക സാഹിത്യം തുടങ്ങിയവയെല്ലാം ചർച്ച ചെയ്യുന്നു. വിശദ പഠനത്തിനായി പുസ്തകങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഗദ്യസാഹിത്യം എന്ന പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഗദ്യസാഹിത്യം കേരളത്തിൽ വളർന്നു വന്നത് എങ്ങനെയാണ്, കവിത, പാട്ട് എന്നൊക്കെയുള്ള ആ ഒരു വിഭാഗത്തിൽ നിന്ന് ഗദ്യം എന്ന സാഹിത്യരൂപം രൂപം കൊണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ ആരംഭ ദശകങ്ങളിലെ അവസ്ഥ എന്തായിരുന്നു, അതിന് ആരൊക്കെയാണ് പോഷണം നൽകിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുള്ളത്. അടുത്ത കോർ കോഴ്സാണ് ഭാഷാശാസ്ത്രവും ഭാഷാചരിത്രവും. ഇതിൽ നമുക്ക് പ്രധാനമായും 3 മോഡ്യൂൾസാണുള്ളത്. ഒന്നാമത്തെ മോഡ്യൂളിൽ ഭാഷ, ലാംഗ്വേജ് എന്താണെന്നും അതിൻ്റെ നിർവചനം, ആശയവിനിമയ വ്യവസ്ഥ, പൊതു സ്വഭാവങ്ങൾ, വാമൊഴി, വരമൊഴി, ഭാഷാ വൈവിധ്യങ്ങൾ, മാതൃഭാഷ, ഒന്നാം ഭാഷ, രണ്ടാം ഭാഷ, ജീവൽ ഭാഷ, മൃതഭാഷ, അങ്ങനെ ഭാഷയെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുവാനായിട്ടാണ് ഭാഷാശാസ്ത്രവും ഭാഷാചരിത്രവും എന്ന പേപ്പർ നമുക്കുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേപ്പർ തന്നെ ആണിത്. അടുത്ത കോർ കോഴ്സ് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ എന്ന പേപ്പറാണ്. പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ, കഴിഞ്ഞ സെമ്മിൽ 5th സെമസ്റ്ററിൽ നമ്മൾ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളാണ് പഠിച്ചത്. എന്നുവെച്ചാൽ പടിഞ്ഞാറൻ ദേശങ്ങളിൽ, യൂറോപ്പിൽ ഉത്ഭവിച്ച സാഹിത്യ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ്. പിന്നീട് അത് ലോകം മുഴുവൻ വ്യാപിക്കുകയുണ്ടായി. ആ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററിൽ പഠിച്ചത്. ഈ സെമസ്റ്ററിൽ നമുക്ക് പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ, അതായത് കിഴക്ക് ഇന്ത്യ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ ഉത്ഭവിച്ചിട്ടുണ്ടായിരുന്ന സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും 4 മോഡ്യൂൾസാണ് ഉള്ളത്. ഭാരതീയ കാഴ്ചപ്പാടിൽ കവി, കാവ്യം, സഹൃദയൻ തുടങ്ങിയ സ്വപ്നങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ മോഡ്യൂളിൽ കാര്യമായിട്ട് ഉള്ളത്. ഭാരതീയ സങ്കല്പങ്ങളായ രസം, ധ്വനി, രീതി, ഗുണം, അലങ്കാരം തുടങ്ങിയവയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുക എന്നുള്ളത്. അടുത്ത മോഡ്യൂളിൽ കാവ്യപ്രയോജനത്തെ സംബന്ധിച്ച സംസ്കൃത ആചാര്യന്മാരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. പ്രധാനപ്പെട്ട
സംസ്കൃത ആചാര്യന്മാരായ ഭരതൻ, മമ്മടൻ, ഭാമഹൻ, ദണ്ഡി, കുന്ദകൻ എന്നി തുടങ്ങിയവരെ പരിചയപ്പെടുക എന്നുള്ളതാണ്. മൂന്നാമത്തെ മോഡ്യൂളിൽ മലയാള കവിതയിൽ വൃത്തത്തിനുള്ള സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കുക, വൃത്തത്തെക്കുറിച്ച് അറിയുക, വൃത്തവും താളവും മനസ്സിലാക്കുക, വൃത്തമഞ്ജരിയിലെ പ്രധാന വൃത്തങ്ങൾ വിശദ പഠനത്തിനായിട്ടുണ്ട്, അതുപോലെ വൃത്തങ്ങളുടെ താരതമ്യവും, ഇതൊക്കെയാണ് മൂന്നാമത്തെ മോഡ്യൂളിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. നാലാമത്തെ മോഡ്യൂളിലാണെങ്കിൽ അലങ്കാരത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഭാഷാഭൂഷണത്തിലെ അലങ്കാരങ്ങളെക്കുറിച്ച് സാമാന്യമായ ധാരണ കൊണ്ടുവരിക എന്നുള്ളതാണ് മോഡ്യൂൾ 4 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൗരസ്ത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ഒട്ടും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു പഠന മേഖല തന്നെയാണ്, അതാണ് നമ്മുടെ കോർ കോഴ്സായിട്ട് ഉള്ളത്. അടുത്ത കോർ കോഴ്സാണ് നവസംസ്കാര പഠനങ്ങൾ. നവസംസ്കാര പഠനങ്ങളെക്കുറിച്ചാണ് അടുത്ത പേപ്പർ ഉള്ളത്. നവസംസ്കാര പഠനങ്ങളിൽ പ്രധാനമായി 4 മോഡ്യൂൾസാണ് ഉള്ളത്. ഒന്നാമത്തെ മോഡ്യൂളിൽ സംസ്കാരം എന്താണ്, അതിൻ്റെ നിർവചനം എന്താണ്, അതുപോലെ അതിനെ സമീപിച്ചിട്ടുള്ള രീതികൾ, പ്രകൃതിയും സംസ്കാരവും, ഭാഷയും സംസ്കാരവും, നാഗരികതയും സംസ്കാരവും, സംസ്കാരത്തിൻ്റെ തലങ്ങൾ, ദേശീയത, പ്രാദേശികത, അബോധപൂർവമായ ആർജവം, ബോധപൂർവമായ നിർമ്മാണം, സാംസ്കാരിക പഠനത്തിലെ സാമ്പ്രദായിക നിലപാടുകൾ, സാംസ്കാരിക ഭൗതികവാദം, യൂറോപ്യൻ സംസ്കാരത്തിൻ്റെ ആദ്യകാല രീതിശാസ്ത്രമായ സംസ്കാര വ്യവസായം, അപരത്വ നിർമ്മാണം, സ്വത്വാന്വേഷണങ്ങൾ, ജനപ്രിയ സാഹിത്യം, സംസ്കാരത്തെക്കുറിച്ച് മാത്യു ആർനോൾഡിൻ്റെയും F.R. Lewis റെയ്മണ്ട് വില്യംസിൻ്റെയും വീക്ഷണങ്ങൾ, സാംസ്കാരിക പഠനവും സംസ്കാര നിരൂപണവും തമ്മിലുള്ള വ്യത്യാസം തുടങ്ങിയവയാണ് മോഡ്യൂൾ 1 നമ്മൾ നോക്കുന്നത്. അതുപോലെ മോഡ്യൂൾ 2 പരിസ്ഥിതി സാഹിത്യം എന്താണ്, സൗന്ദര്യശാസ്ത്രം എന്താണ്, ഹരിതരാഷ്ട്രീയം, ഗോത്ര സംസ്കൃതി, കാർഷിക സംസ്കൃതി, പരിസ്ഥിതി സമരങ്ങൾ, പ്രസ്ഥാനങ്ങൾ, സൈലൻ്റ് വാലി, ചിപ്കോ പ്രസ്ഥാനം, നർമ്മദാ ബച്ചാവോ ആന്തോളൻ, പ്ലാച്ചിമട സമരം, എൻഡോ സൾഫാൻ സമരം തുടങ്ങിയവയെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മോഡ്യൂളിൽ സ്ത്രീവാദം, അതുപോലെ ലിംഗം, ലൈംഗികം എന്നീ പരികൽപ്പനകൾ, ഉടലെഴുത്ത്, ഫെമിനിസത്തിലെ വ്യത്യസ്ത ചിന്താധാരകൾ, സാമൂഹ്യ സ്ത്രീവാദം, ഇക്കോ ഫെമിനിസം, മാർക്സിസ്റ്റ് ഫെമിനിസം, ഇസ്ലാമിക ഫെമിനിസം, ഫെമിനിസ്റ്റ് എഴുത്തുകാരികളും പെണ്ണെഴുത്തുകളും, സാഹിത്യത്തിലും ഭാഷയിലും സ്ത്രീവാദ സ്വാധീനം തുടങ്ങിയവ ചർച്ച ചെയ്യുന്നു. നാലാമത്തെ മോഡ്യൂളിൽ ദളിത് സങ്കല്പനം വരുന്നു. അതുപോലെ സാഹിത്യം, പ്രാന്തവൽകൃത വിഭാഗങ്ങളുടെ ആത്മപ്രകാശനങ്ങൾ, ഗോത്രഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, നവോത്ഥാന രചനകൾ, ദളിത ചിന്തയുടെ വളർച്ച, അതിൻ്റെ ഇന്നുള്ള അവസ്ഥ തുടങ്ങിയവയെല്ലാം 4 മോഡ്യൂളിൽ ചർച്ച ചെയ്യുന്നു. അപ്പോൾ നവസംസ്കാര പഠനത്തിൽ ഇത്രയുമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഇനി അടുത്തത് ഇലക്റ്റീവ് കോഴ്സാണ്. ഇലക്റ്റീവ് കോഴ്സ് സൈബർ മലയാളമാണ് നമുക്കുള്ളത്. അതിൽ പ്രധാനമായും 3 മോഡ്യൂളുകളാണ് ഉള്ളത്. ഒന്നാമത്തെ മോഡ്യൂളിൽ ഭാഷാ സാങ്കേതിക വിദ്യ, അതിൻ്റെ ചരിത്രവും വികാസവും തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു. രണ്ടാമത്തെ മോഡ്യൂളിൽ എന്താണ് ഈ സാഹിത്യം, അതുപോലെ ഈ സാഹിത്യത്തിൻ്റെ വിവിധ പ്രത്യക്ഷീകരണങ്ങൾ, വെബ്സൈറ്റുകൾ, വെബ് പോർട്ടലുകൾ, ഓൺലൈൻ വിജ്ഞാന കോശങ്ങൾ തുടങ്ങിയവയെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ മോഡ്യൂളിൽ എന്താണ് സൈബർ സാഹിത്യം എന്ന് മനസ്സിലാക്കുന്നു. സൈബർ ശാസ്ത്ര നോവലുകൾ, സൈബർ വിഷയമായ സാഹിത്യ വിമർശനങ്ങൾ, പഠനങ്ങൾ തുടങ്ങിയവയെല്ലാം 3 മോഡ്യൂളിൽ ചർച്ച ചെയ്യുന്നു. അത് നമുക്ക് എളുപ്പമുള്ളതായിരിക്കും, കാരണം അറിഞ്ഞും കണ്ടും നമുക്ക് പരിചയമുള്ള ഒരു മേഖലയായതുകൊണ്ട് തന്നെ എളുപ്പമുള്ളതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഗവേഷണ രീതിശാസ്ത്രം നിങ്ങൾക്കുണ്ടാകുമോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും നമുക്കതൊന്ന് ജസ്റ്റ് നോക്കിപ്പോകാം. അതിൽ 3 മോഡ്യൂൾസാണ് ഉള്ളത്. ഒന്നാമത്തെ മോഡ്യൂളിൽ ഗവേഷണം എന്നുള്ളതിൻ്റെ നിർവചനം, അതുപോലെ ഗവേഷണ വിഷയം തിരഞ്ഞെടുക്കുന്നതിൻ്റെ പ്രാമാണികത, ആഗര സാമഗ്രികൾ, പൂർവ്വ പഠനങ്ങളുടെ വിലയിരുത്തലുകൾ, പരികൽപ്പന തുടങ്ങിയവയെല്ലാം ചർച്ച ചെയ്യുന്നു. അതുപോലെ മോഡ്യൂൾ 2 ഗവേഷണത്തിൻ്റെ വർഗീകരണം. 3 മോഡ്യൂളിൽ പ്രബന്ധരചന, അത്രയുമാണ് ചർച്ച ചെയ്യുന്നത്. ഇതിനെല്ലാം വിശദ പഠനത്തിനായിട്ടുള്ള പുസ്തകങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൽ ഏത് പേപ്പറാണ് ആദ്യം വീഡിയോ ചെയ്തു തുടങ്ങേണ്ടത് എന്ന് മാത്രം നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. ഇന്നു മുതൽ തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം, സിക്സ്ത് സെമസ്റ്റർ പഠിച്ചു തുടങ്ങാം. ഓരോ പേപ്പറിലെയും ആദ്യത്തെ മോഡ്യൂൾ ഈ ആഴ്ച തന്നെ നമുക്ക് തുടങ്ങി വയ്ക്കാം. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ കമൻ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും എത്തപ്പെടണം. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യപ്പെടണം. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ വളരാൻ അത് ഉപകാരപ്രദമായിത്തീരും. അതുപോലെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ഉണർത്തിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്ര നേരം എൻ്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരുന്നവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു.